ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നൊടിയിടയിൽ നമുക്ക് എങ്ങനെ ഒരു മാംഗോ ഷേക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയും എന്നാൽ 3 ഇൻഗ്രീഡിയൻസും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ ഷേക്കാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാങ്ങ, നല്ല മൂവാണ്ടൻ മാങ്ങ, നല്ല പഴുത്ത മാങ്ങയുണ്ട്. പിന്നെ ഞാൻ തിളപ്പിച്ച പാല് കട്ടയാക്കാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ആ പാലാണിത്. പിന്നെ എടുത്തേക്കുന്നത് പഞ്ചസാര. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് മാങ്ങ ക്ലീൻ ചെയ്ത് നമുക്ക് മിക്സിയിലിട്ടേക്ക് അടിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടേക്കുവാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചാണ്. ഞാൻ ഇച്ചിരി നല്ലപോലെ മധുരം ഇടുന്നുണ്ട്, കാരണം പിള്ളേർക്കൊക്കെ ആകുമ്പോൾ മധുരം ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. മാങ്ങ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് പാല്, നമ്മൾ കട്ടയാക്കി വെച്ചിരിക്കുന്ന പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കാരണം പാല് നേരത്തെ ഇടല്ലേ, അല്ലെങ്കിൽ മാങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടുകയില്ല. അപ്പം മാങ്ങയും പഞ്ചസാരയും കൂടെ നമ്മൾ ആദ്യം അരച്ചെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ആ പാൽക്കട്ടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആ പാൽക്കട്ടി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് അടിച്ചു കഴിഞ്ഞു. ഇത് കണ്ടോ, നല്ല കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാംഗോ ഷേക്ക് നമ്മൾ വെറും 5 മിനിറ്റും കൊണ്ട് തയ്യാറാക്കിയ മാംഗോ ഷേക്ക് റെഡിയായി. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് 2 ഐസ് ക്യൂബ്സും കൂടി ഇടുവാണേ. കാരണം നല്ല തണുപ്പുണ്ടെങ്കിൽ പിള്ളേർക്ക് അത്രയും കൂടി ഇഷ്ടമാണല്ലോ. നമ്മൾ പാൽക്കട്ടയാണ് ഇട്ടത്, അതിൻ്റെ കൂടെ ഞാൻ 2 ഐസ് ക്യൂബും കൂടി ഇടുക. എന്തിനാണെന്ന് ചോദിച്ചാൽ നല്ല തണുപ്പ് വരുമ്പോൾ പിള്ളേർക്ക് പിന്നെയും ടേസ്റ്റി ആയിട്ട് അവർ കുടിച്ചോളും. ഒരാളാണ് ഇവിടെ കാത്തിരിക്കുക. ഇത് മാങ്ങ എടുത്ത് അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ പിള്ളേർ ഇവിടെ ക്യൂവിലാണ്. കൊച്ചുസേ, എന്താ ഇവിടെ വന്നിരിക്കുന്നേ? എന്തിനു വന്നിരിക്കോ? ഷേക്ക് വേണോ? ആണോ? കുടിച്ചു നോക്കി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടമായോ? എന്നാ കുടിച്ചു.